ഇന്നത്തെ കാലത്ത് എല്ലാ വീഡിയോ ഗ്രാഫിക്സും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് 3-axis ജിംബൽ. ഇന്ന് നമ്മുടെ ക്ലാസ് ജിംബലിനെ കുറിച്ചാണ്. ജിംബൽ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പിവറ്റഡ് സപ്പോർട്ട്, റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു പിവറ്റഡ് സപ്പോർട്ട് എന്നാണ് ജിംബൽ എന്ന വാക്കിന്റെ അർത്ഥം. അതുപോലെ തന്നെ 3-axis എന്ന് പറയുമ്പോൾ അതിന്റെ 3 axis, ഫ്രണ്ട് ആൻഡ് ബാക്ക് മൂവ്മെന്റ്, ടോപ്പ് ബോട്ടം, ലെഫ്റ്റ് റൈറ്റ്, ഈ 3 axis റൊട്ടേഷനുള്ള ഒരു സപ്പോർട്ട് നൽകുന്ന ഒരു ഡിവൈസ് ആണ് 3-axis ജിംബൽ. ഓക്കെ, ഇന്ന് 3-axis ജിംബലിന്റെ അതിന്റെ ബാലൻസിങ്ങിനെ കുറിച്ചും അതിന്റെ ഫംഗ്ഷനെ കുറിച്ചും മാനുവലായിട്ടും കസ്റ്റമായിട്ടും അതിനെ കുറിച്ച് അതിനെ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും നമ്മൾ നോക്കുന്നത്. ഇന്നിപ്പോ നമ്മൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് ഷിയൻ എന്ന കമ്പനിയുടെ KICHU എന്ന് പറയുന്ന ഒരു മോഡലാണ്. ബേസ് പ്ലേറ്റ് ഫിക്സ് ചെയ്യണം. അപ്പൊ ബേസ് പ്ലേറ്റ് ഇപ്പോ ക്യാമറ ഓരോ ക്യാമറയ്ക്കും ഓരോ വെയിറ്റ് ആണ്. ഞാനിപ്പോ യൂസ് ചെയ്യുന്നത് കനോണിന്റെ EOS R, അതിന്റെ തന്നെ RF 35 ലെൻസ് ആണ്. പ്രോപ്പറായിട്ട് നമ്മള് വാങ്ങുന്നതിന് മുമ്പായിട്ട് അതിന്റെ ലെൻസ് ക്യാപ്പ് ഊരി മാറ്റിയിരിക്കണം. അതുപോലെ തന്നെ ബാറ്ററി ഇട്ടിട്ടുണ്ടെങ്കിൽ ബാറ്ററി ഇടണം. അതുപോലെ മെമ്മറി കാർഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് വേണം ബാലൻസിങ് സ്റ്റാർട്ട് ചെയ്യാൻ. കാരണം ഇത് നമ്മൾ ഒരു വെയിറ്റ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ അഡീഷണോ സബ്സ്ട്രാക്ഷനോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതനുസരിച്ച് ആ ബാലൻസിന് ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന് മുമ്പ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇപ്പോ ഈ ക്യാമറയുടെ വെയിറ്റ്, ഇപ്പോ ഇത് ഫ്രണ്ടിലേക്ക് അല്ല ഇത് വെയിറ്റ്, ചില ലെൻസുകൾ വരുമ്പോൾ ക്യാമറയുടെ വെയിറ്റ് ഫ്രണ്ടിലേക്ക് പോകും. അപ്പൊ അതിനനുസരിച്ച് ബേസ് പ്ലേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ക്യാമറയുടെ സെന്റർ ഓഫ് വെയിറ്റ് എവിടെയാണ് എന്ന് നോക്കി വേണം നമ്മൾ ആ ബേസ് പ്ലേറ്റിന്റെ സെന്റർ ഫിക്സ് ചെയ്യാൻ. ഞാനിപ്പോ ഇതിന്റെ ബേസ് പ്ലേറ്റ് അല്പം ബാക്കിലേക്ക് ഇറക്കി വെക്കുകയാണ്, കാരണം ഇതിന് ഫ്രണ്ടിൽ വെയിറ്റ് കുറവാണ്. ഓക്കെ, ജിംബലെടുക്കുന്നു. ജിംബലില് 3 battery ഉണ്ടാകത്ത്, അത് 3 battery വരുന്നത് ഇതിന്റെ ഹാൻഡിൽ തന്നെയാണ്. KICHU-നെ സംബന്ധിച്ച് ഓരോ മോഡലിനും അത് ഡിഫറെന്റ് ആയിരിക്കും. ഇതിനകത്ത് റീചാർജബിൾ ആയിട്ടുള്ള 3 batteryയാണ് വരുന്നത്. ഓക്കെ, അടുത്ത് കഴിഞ്ഞിരിക്കണം. അപ്പോ അതിനുശേഷം നമ്മളിപ്പോ ഓക്കെ, ഞാനിപ്പോ ജിംബലിലൂടെ ഈ ട്രൈപോഡ് സ്റ്റാൻഡിൽ കൂടെ മോണ്ടിയാണ്. അതിനുശേഷം ക്യാമറ ബാലൻസ് ചെയ്യാൻ പോകണം. ഓക്കെ, നമ്മളിപ്പോ ക്യാമറ ഫസ്റ്റ് വെക്കുന്നു. ഫസ്റ്റ് നോർമലി ഞാനിപ്പോ ഒരു പൊസിഷനിലേക്ക് ഇത് കയറ്റി വയ്ക്കും. ഫസ്റ്റ് ഇപ്പൊ ഓരോ കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഫസ്റ്റ് വെച്ചിട്ട് ഓരോരോ ആക്സിസുകളായിട്ട് ഫസ്റ്റ് ബാലൻസ് ചെയ്യുക. ഇപ്പൊ എനിക്ക് ഇതിന്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് മൂവ്മെന്റ് ആണ് ഞാനിപ്പോ ബാലൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ ഇത് ഫ്രണ്ടിലേക്ക് കുറച്ച് നീങ്ങിയിരിക്കണം. അപ്പൊ ക്യാമറ ഓട്ടോമാറ്റിക്കലി കുറച്ച് ബാക്ക് നീങ്ങണം. നമ്മൾ ആ സമയത്ത് റൈറ്റ് സൈഡിലെ മോട്ടറിനോട് ജസ്റ്റ് സപ്പോർട്ട് കൊടുക്കുക, കൊടുത്തിട്ട് ഈ മോട്ടറിന് മാത്രം ഫ്രീ ആക്കി ഇട്ടിട്ട് അത് ബാലൻസ് ചെയ്യുക. ഓക്കെ, ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടെ ഉണ്ട്. ഇപ്പോ ആ ഒരു മൂവ്മെന്റ് പ്രോപ്പർ ആയിരിക്കുകയാണ്, അത് നമുക്ക് സൈഡ് നോക്കിയാൽ അറിയാം. ഓക്കെ, ഞാനിപ്പോ അത് ടൈറ്റ് ചെയ്യണം. ഓക്കെ, ആ മൂവ്മെന്റ് കഴിഞ്ഞാൽ അടുത്ത ഈ മോട്ടർ, ഈ സൈഡ് മോട്ടറിന് വേണ്ടിയിട്ടുള്ള റൊട്ടേഷൻ നോക്കുന്നത്. അത് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് ക്യാമറ എപ്പോഴും ടിൽറ്റ് അപ്പ് അല്ലെങ്കിൽ ടിൽറ്റ് ഡൗൺ വെച്ചിട്ട് പ്രോപ്പർ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബാലൻസ് ഓക്കെയാണ്. ഇപ്പോ ടിൽറ്റ് അപ്പ് വെച്ച ശേഷം ഞാൻ ഈ ബാലൻസ് ചെയ്യുകയാണ്. തിരിച്ച് അപ്പോഴ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഇങ്ങോട്ടാണ് തിരിയുന്നതെങ്കിൽ ബേസ് പ്ലേറ്റ് കുറച്ച്, ബേസ് പ്ലേറ്റ് അല്ല ഈ സ്ലൈഡിംഗ് പ്ലേറ്റ് കുറച്ചുകൂടി സൈഡിലേക്ക് ബാക്കിലേക്കും, ഏത് ഡയറക്ഷനാണോ ക്യാമറയ്ക്ക് ചരിവ് വരുന്നത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് നമ്മൾ സ്ലൈഡർ മൂവ് ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ബാലൻസ് ചെയ്യുവാണെങ്കിൽ നല്ല മൂവ്മെന്റിൽ എത്രത്തോളം സ്മൂത്ത്നെസ് ഉണ്ടാവും. ഇപ്പൊ നോക്കൂ, ഞാൻ ആ ഡയറക്ഷനിലെ മൂവ്മെന്റ് ക്ലിയർ ആയിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ ആ രണ്ട് ഡയറക്ഷൻ ഇനി എനിക്ക് റൊട്ടേറ്റ് കറക്റ്റ് ചെയ്യേണ്ടത്, ഈ ഒരു മോട്ടറിന്റെ ബാലൻസിങ് ആണ് കറക്റ്റ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇത് ബാലൻസിങ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ക്യാമറ പ്രോപ്പർ ആയിട്ട് ഇങ്ങനെ തന്നെ നിൽക്കും. ഓക്കെ, അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് ഈ സ്ലൈഡർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ്.
ഇപ്പൊ അതും ബാലൻസ് ആണ്. ഇത്രയ്ക്കും ബാലൻസ് ആണെന്നുണ്ടെങ്കിൽ ക്യാമറയും അതിരിക്കും. ഇനി ഇതിനകത്തൊരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ, നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് ഈ കാണുന്ന ഈ റൊട്ടേഷൻ. ഇത് ക്യാമറ ഈ ചരിവിൽ വരുമ്പോഴത്തേക്ക് പ്രോപ്പർ ആയിട്ട് നിൽക്കണം. നമ്മൾ അതിന് വേണ്ടി ഇതാ ഈ ഇവിടത്തെ കാണുന്ന സ്ലൈഡർ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അത് ബാലൻസാണ്. അത് ഞാൻ ടൈപ്പ് ചെയ്തു. ഇങ്ങനെ പ്രോപ്പറായിട്ട് ബാലൻസ് ഉള്ള ഒരു ജിംബലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ, മോട്ടർ ഓൺ ചെയ്യാതെ തന്നെ അത് പ്രോപ്പറായിട്ട് ഈ ഡയറക്ഷനിൽ ഏത് ഡയറക്ഷനിൽ കൊണ്ടുവച്ചാലും അത് അതേ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്താണ്. ഇപ്പൊ ഇങ്ങനെ ചരിച്ചു വെക്കുവാണെങ്കിലും ഇങ്ങനെ ചരിച്ചു വെക്കുവാണെങ്കിലും ഇങ്ങനെ വെക്കുവാണെങ്കിലും ഇങ്ങനെ വെക്കുവാണെങ്കിലും ജിംബൽ പ്രോപ്പർലി ബാലൻസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അത് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പൊ ജിംബലിന്റെ ബാലൻസിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ജിംബൽ ഓൺ ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ജിംബൽ ഓൺ ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലായിട്ട് അതിന്റെ സെന്റർ പൊസിഷനിലേക്ക് വന്നിരിക്കും. ഓട്ടോമാറ്റിക്കലി വരുന്ന പൊസിഷൻ നമ്മുടെ ഏത് സൈഡാണോ ഡിസ്പ്ലേ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആയിരിക്കും ക്യാമറ പോയിന്റ് ചെയ്യുന്നത്. ഇതിന് ഇനി വരുന്ന ഇതിന്റെ മോഡുകളെ കുറിച്ചാണ് നമുക്ക് നോക്കാൻ പറ്റുന്നത്. ക്രെയിൻ ടൂളിനെ സംബന്ധിച്ച് പാൻ ഫോളോ, ലോക്ക് മോഡ്, ഫോളോ ഫുൾ ഫോളോ മോഡ്, ഇങ്ങനെ മൂന്ന് മോഡാണ് നോർമലി സിംഗിൾ ക്ലിക്കിൽ വരുന്നത്. ഇത് കഴിഞ്ഞാൽ ഡബിൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, മോഡ് ബട്ടണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ പിഒവി പോയിന്റ് ഓഫ് വ്യൂ മോഡ്, ഡബിൾ ക്ലിക്ക് വീണ്ടും ചെയ്യുവാണെങ്കിൽ വെർട്ടെക്സ് മോഡ്. ഈ വെർട്ടെക്സ് മോഡാണ് 360 ഡിഗ്രി റൊട്ടേഷൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ പിഒവി മോഡിലേക്ക് വന്നു. നമ്മൾ മൂന്ന് തവണ മോഡ് പ്രസ് ചെയ്യുവാണെങ്കിൽ ഇത് സെൽഫി മോഡിലേക്ക് ജിംബൽ ആക്ടിവേറ്റ് ആകണം. ഞാനിപ്പോൾ മൂന്ന് മോഡ് പ്രസ് ചെയ്യുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി റൊട്ടേറ്റ് ചെയ്ത് എൻ്റെ സൈഡിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ളതാണ് മോഡുകൾ വരുന്നത്. ഇത് നമുക്ക് ഓരോ മോഡിലേയും പ്രസ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ആദ്യമായിട്ട് പാൻ ഫോളോ മോഡിലാണ് ക്യാമറ. ശ്രദ്ധിക്കും, പാൻ ഫോളോ മോഡിൽ ക്യാമറ നമ്മൾ ലെഫ്റ്റ് റൈറ്റ് മൂവ് ചെയ്യുവാണെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് മൂവ്മെന്റ്സ് മാത്രമേ ഉണ്ടാവും. നമ്മൾ ഓട്ടോമാറ്റിക്കലായാലും നമ്മുടെ ഹാൻഡിൽ അപ്പ് ആൻഡ് ഡൗൺ ചെയ്താലും ക്യാമറ അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെന്റ് ഉണ്ടാവത്തില്ല. ലെഫ്റ്റ് റൈറ്റ് മൂവ്മെന്റ് മാത്രമായിരിക്കും ഫോളോ ചെയ്യുന്നുണ്ടാവും. അതാണ് പാനിങ് മാത്രമേ ഫോളോ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഈ സമയത്ത് നമുക്ക് ജിംബലിന്റെ ഹാൻഡിൽ വെച്ചിട്ട് ടോപ്പ് ജിംബലിന്റെ ജോയിസ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ടോപ്പും ചെയ്യാം. മാനുവൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാൻ ഫോളോ മോഡിന്റെ കൂടെ തന്നെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വരുന്ന മോഡ് ലോക്ക് മോഡ്. ലോക്ക് മോഡിൽ ഒരു ഡയറക്ഷനിലേക്കും ക്യാമറ ഫോളോ ചെയ്യത്തില്ല. ടുവേഴ്സ് ഫ്രണ്ട്, ടുവേഴ്സ് ബാക്ക് അങ്ങനെയുള്ള മൂവ്മെന്റ് ലോക്ക്ഡ് ആയിട്ടുള്ള മൂവ്മെന്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലോക്ക് മോഡ്. ഈ ലോക്ക് മോഡിൽ നേരത്തെ പോലെ തന്നെ ജോയിസ്റ്റിക്കിന് എല്ലാ ഡയറക്ഷനിലും മൂവ്മെന്റ് ഉണ്ടാവും. ലെഫ്റ്റ് റൈറ്റ് ടുവേഴ്സ് എല്ലാ ഡയറക്ഷനിലും ജോയിസ്റ്റിക്ക് വെച്ചിട്ട് ക്യാമറ മാനുവൽ ആയിട്ട് മൂവ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഫോളോ മോഡ്, ഫുൾ ഫോളോ മോഡ്. ഫുൾ ഫോളോ മോഡിൽ നമ്മൾ ക്യാമറ എങ്ങോട്ട് ചരിക്കുവാണെങ്കിലും ഓക്കെ അത് നമ്മുടെ ജിംബലിന്റെ ഹാൻഡിലുണ്ടാകുന്ന ചരിവിനനുസരിച്ച് ക്യാമറ ആ ഫുൾ ഡയറക്ഷനിലും ഫോളോ ചെയ്യും. ഇതാണ് ഫുൾ ഫോളോ മോഡ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വരുന്ന പിഒവി മോഡ്. പിഒവി മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചു. ഓക്കെ, സോറി, നേരത്തെ നമ്മളിപ്പോ ഫോളോ മോഡിന്റെ റൊട്ടേഷൻ അല്ലാതെ നമ്മൾ ഇങ്ങനെ ചരിക്കുവാണെങ്കിൽ ആ ചരിവിനനുസരിച്ച് യാതൊരു വേരിയേഷനും വരുന്നില്ല. എന്നാൽ ഏത് ഡയറക്ഷനിലേക്കുള്ള മൂവ്മെന്റ് മാത്രമാണ് പോകുന്നത്. ഇത് ഈ ആ ഒരു ഡയറക്ഷനിലൂടെയുള്ള മൂവ്മെന്റ് സാധ്യമാക്കാനാണ് പിഒവി മോഡ്, പോയിന്റ് ഓഫ് വ്യൂ മോഡ്. നമ്മൾ ഏത് ഡയറക്ഷനിലാണോ വ്യൂ പോയിന്റ് ചെയ്യുന്നത്, ഏത് ആംഗിളിലാണോ വ്യൂ പോയിന്റ് ചെയ്യുന്നത്, അതിനനുസരിച്ച് ആ ആംഗിളിൽ കൂടെ റൊട്ടേഷൻ പോയിന്റ് ഓഫ് വ്യൂ മോഡിൽ പിഒവി മോഡിൽ സാധ്യമാണ്. ഓക്കെ, ഇത് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മോഡാണ്. കുറച്ച് പ്രാക്ടീസ് ആയിക്കഴിഞ്ഞാൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഷോട്ടുകൾ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡാണ്. ഓക്കെ, അത് കഴിഞ്ഞ് വർട്ടെക്സ് മോഡ്. വർട്ടെക്സ് മോഡിൽ ക്യാമറ ഒരു ഗൺ പോലെ പോയിന്റ് ചെയ്ത് നമുക്ക് പിടിക്കാം. ഓക്കെ, ക്യാമറ ഇതിന് ജോയിസ്റ്റിക്ക് യൂസ് ചെയ്ത് ക്യാമറ 360 റൊട്ടേഷൻ നമുക്ക് ചെയ്യാൻ സാധിക്കും. ക്യാമറ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും രണ്ട് ഡയറക്ഷനിലേക്കും ജോയിസ്റ്റിക്കിന്റെ രണ്ട് ഡയറക്ഷൻ ലെഫ്റ്റും റൈറ്റും വെച്ചിട്ട് ഈ രണ്ട് ഡയറക്ഷനിലേക്കുള്ള മൂവ്മെന്റ് നമുക്ക് സാധിക്കും. ഇതൊക്കെയാണ് ക്രെയിൻ ടൂവിനെ സംബന്ധിച്ച് വരുന്ന മോഡുകളും അതിന്റെ അഡ്ജസ്റ്റ്മെന്റ്സുകളും. ഓക്കെ, ഇനി ജിംബലിന്റെ കാലിബ്രേഷൻ. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിന്റെ ആപ്ലിക്കേഷനിലുണ്ട് കാലിബ്രേഷൻ. അതുപോലെ തന്നെ
അവരുടെ സൈറ്റിൽ കയറിയാൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാവും. ഇത് എല്ലാ ജിംബലിനും വർക്ക് ചെയ്യുന്നത് ഒരു സോഫ്റ്റ്വെയറിന്റെ സപ്പോർട്ട് കൂട്ടിയാണ്. ഈ സോഫ്റ്റ്വെയറാണ് ഫേംവെയർ എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രൈറ്റൂരെ സംബന്ധിച്ചിടത്തോളം 1.76 ഫേംവെയർ വരെ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ ഫേംവെയറുള്ള അവരുടെ തന്നെ കമ്പനി വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. അതിൽ നിന്ന് നമുക്ക് ഫേംവെയർ ഡൗൺലോഡ് ചെയ്യുന്നതിനും ഫേംവെയർ അപ്ഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും അതിന്റെ പാരാമീറ്റർ സെറ്റിംഗ്സിനെ കുറിച്ചും ഒക്കെ നോക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സ്ക്രീൻ ടൂവിന്റെ പാരാമീറ്റർ സെറ്റിംഗുകൾ ആപ്ലിക്കേഷൻ വെച്ചും നമ്മൾ സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തും ഫേംവെയർ അപ്ഡേഷനും പാരാമീറ്റർ സെറ്റിംഗ്സുകളൊക്കെ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുവരെ